Hi friends, Civil Tech Locks in a Pudir video like a lavatum swagadam. Kai video le LSTD, first grade overseer civil, 161 bar 2014 question paper, minor explanations of mine, Jedu under another. And in the continuation, I will have part 2 video on either. So, still like a boga. First question, the frontage margin in front of the abutting rod. Answer setback. A figure answer under front, side, rear. Ibide okkulla setback distance. Road il ninnumulla aa or frontage margin vilikkina perana setback. The tanks used for treating the sewage from isolated residents where drainage connection to public sewer system is not possible. Public sewer lake. House sewers ne connect cheyan pattada edengil situation il residential thanne tankukal create cheythu avade treat sewage ne treat cheyna aa type tankine vilikkina perana septic tank. Convert south 78 degree 40 minutes west into WCV. Thannirikkina oru quadrant system aanu adine hall circle system ilote convert cheya. आदमी साउथ वेस्ट 78 डिग्री 40 मिनट्स आदमी वरक सो फिगर नमें कॉल सर्किल बियरिंग नॉर्थ क्लॉक वाइज लाइन मेशर बियरिंग सो अब इन वो 180 प्लस 78 डिग्री 40 मिनट्स सो आंसर 258 डिग्री 40 मिनट्स. द बुक इन विच द डिस्टेंस अलोंग द चेन the offset measurements and sketches of details point are recorded. nammal chain cheyina samayathe chain in along aayittulla distance adinte offset measurements endengil sketches undengil adakke record cheythu vekkuna bookine vilikkuna peraanu field book. A fixed reference point of non elevation. elevation ariyavuna fixed aayittulla pointine vilikkuna peraanu benchmark. The side which is taken between BS and FS. Back site and foresight in the middle of the site we call intermediate site. The least count of telescopic leveling staff. Telescopic leveling staff in the least count 5 mm allengil 0.005 meter. In hydro power plant, the pipe carrying water from the reservoir to the turbine. Reservoir il ninnum turbine ilekku vellathe carry cheythu kondu poguna large dia pipe ine vilikkina perana penstock. When the soundness test is conducted, the expansion of cement should not be greater than. Soundness test free lime inde magnesium inde presence सीमेंटिल एत्रे कंडुपिडिक्कान उपयोगिक्कुन्न टेस्ट आण अतिनत्तु साउंडनेस टेस्ट नम्मल चेय्युम्बो लेशा क्लियर उपयोगिच्चाणेंगिल एक्सपेंशन एन्न परयुन्नत इट्स नॉट बी ग्रेटर दैन 10 mm आण. द ऑपरेशन एस्टाब्लिशिंग इंटरमीडिएट पॉइंट्स इन द सर्वे लाइन विद एंड पॉइंट्स. इंटरमीडिएट पॉइंट्स गले एस्टाब्लिश चेय्युन्न आ और प्रोसीजर ने विलिकिन पेरान अरेंजिंग. इन ए 20 मीटर मेट्रिक चेन द नंबर ऑफ लिंक्स. 20 मीटर मेट्रिक चेन नंबर ऑफ लिंक्स 100 आण. 30 मीटर चेन आण चोदिक्कुन्नेंगिल नंबर ऑफ लिंक्स 150 आण. द टू मेथड्स फॉर कैलकुलेटिंग द रिड्यूस्ड लेवल्स ऑफ ए पॉइंट्स द हाइट at the collimation and the other is nammal reduced level or point inde calculate cheyan rendu method gal upayogikkarundu one height of collimation ange hi method ennu parayum adhe pole vera method koodi nammal upayogikkarundu adinte perana rise and fall method. To develop the phase lab which is the closer used next to the coin header. Necessary phase lab ne vendi sadhana kodukuna closer aanu क्यून क्लोसर नो वरना बाकी और क्लोसर्स इन्दे यूसेस नो का किंग क्लोसर आना एंगल डोर ने विंडोडे ओपनिंग इन आड़ता इट कोड के दाना किंग क्लोसर बीबल्ड क्लोसर नो वरना इज यूज्ड इन स्प्लाइड आइटला ब्रिक वर्स इन यूज़ इन दाना बीबल्ड क्लोसर
മിട്രയുടെ ക്ലോസേഴ്സ് എന്ന് പറയുന്നത് കോർണറുകള് ജംഗ്ഷനുകളിൽ അവിടെയൊക്കെയാണ് മിട്രയുടെ ക്ലോസേഴ്സ് യൂസ് ചെയ്യുന്നത്. ദ ഡിസ്റ്റൻസ് ഓഫ് ദ ഒബ്ജക്ട് ഫ്രം ദ സർവേ ലൈൻ. സർവേ ലൈനിൽ നിന്നും ഒരു ഒബ്ജക്റ്റിലേക്ക് എടുക്കുന്ന ഡിസ്റ്റൻസിനെ വിളിക്കുന്ന പേരാണ് ഓഫ്സെറ്റ്. ദ സിസ്റ്റം ഓഫ് കളക്ടിങ് ആൻഡ് ക്യാരിങ് ദ സീവേജ് ത്രൂ സീവേഴ്സ്. സീവറിൽ കൂടി സീവേജിനെ ക്യാരി ചെയ്യുകയും കളക്ട് ചെയ്യുകയും ചെയ്യുന്ന സിസ്റ്റത്തെ വിളിക്കുന്ന പേരാണ് സീവറേജ്. മീൻ ദ സീവർ. സീവർ എന്ന് പറഞ്ഞാൽ സീവേജ് കൺവേ ചെയ്തുകൊണ്ട് പോകുന്ന പൈപ്പിനെ വിളിക്കുന്ന പേരാണ് സീവർ. ഇനി സീവേജ്. സീവേജ് എന്ന് പറയുന്നത് ഡൊമസ്റ്റിക് അല്ലെങ്കിൽ ഇൻഡസ്ട്രിയൽ ആയിട്ടുള്ള എക്സ്റ്റാബ്ലിഷിൽ നിന്ന് വരുന്ന വേസ്റ്റ് മാറ്റേഴ്സിനെ വിളിക്കുന്ന പേരാണ്, അല്ലെങ്കിൽ ലിക്വിഡ് വേസ്റ്റ് ഓഫ് കമ്മ്യൂണിറ്റിയെ വിളിക്കുന്ന പേരാണ് സീവേജ് എന്ന് പറഞ്ഞു. നെക്സ്റ്റ് സള്ളേജ്. സള്ളേജ് എന്ന് പറഞ്ഞാൽ ബാത്റൂംസ്, കിച്ചണ്, വാഷ് ബേസിൻ അതിൽ നിന്നുമൊക്കെ വരുന്ന ലിക്വിഡ് ഡിസ്ചാർജിനെ വിളിക്കുന്ന പേരാണ് സള്ളേജ്. ദ മിനിമം വെലോസിറ്റി വിഷ് വിൽ പ്രിവെന്റ് ദ സിൽട്ടിംഗ് ഓഫ് പാർട്ടിക്കിൾ ഇൻ സീവർ. സീവറിൽ കൂടി സീവേജ് അല്ലെങ്കിൽ എന്തെങ്കിലും പാർട്ടിക്കിൾസ് പോവുകയാണെങ്കിൽ, എന്തെങ്കിലും വാട്ടർ ഫ്ലോ നടക്കുകയാണെങ്കിൽ അതിനകത്ത് പാർട്ടിക്കിളിൽ സിൽട്ടിങ് ഉണ്ടാവുന്നതിനെ പ്രിവെന്റ് ചെയ്യാന് ഒരു മിനിമം വെലോസിറ്റി ഉണ്ട്. ആ മിനിമം വെലോസിറ്റിയെ വിളിക്കുന്ന പേരാണ് സെൽഫ് ക്ലെൻസിങ് വെലോസിറ്റി. വാട്ട് വിൽ ബി ദ ലെവൽ ഡിഫറൻസ് ബിറ്റ്വീൻ ടു പോയിന്റ്സ് എ ആൻഡ് ബി വെൻ അബ്സർവേഷൻ ആർ ഡൺ ബൈ ലെവലിംഗ് ഇൻസ്ട്രുമെന്റ്. ദ സ്റ്റാഫ് റീഡിംഗ്സ് ടേക്കൺ ഓൺ ബെഞ്ച് മാർക്ക് ഓഫ് ആർ എൽ 15 meter, 3.185 meter ആൻഡ് 2.685 meter റെസ്പെക്റ്റീവ്ലി. അപ്പൊ ഫസ്റ്റ് ഓഫ് ഓൾ ക്വസ്റ്റിന് ചോദിച്ചിരിക്കുന്ന എയും ബിയും രണ്ട് പോയിന്റ് ഉണ്ട്. ആ സ്റ്റാഫ് വെച്ചിരിക്കുന്ന ആ പോയിന്റിലെ ലെവൽ ഡിഫറൻസ് ആണ് ചോദിച്ചിരിക്കുന്നത്. അതിനുവേണ്ടി രണ്ടിനെയും സ്റ്റാഫ് റീഡിംഗ്സ് തന്നിട്ടുണ്ട്. 3.185 meter എയുടെ, ബിയുടെ ആണെങ്കിൽ 2.685 meter. ഈ ഫിഗർ ആദ്യം വരച്ചു നോക്കുക. വരച്ചു നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും ബി എന്ന് പറയുന്നത് എയെക്കാട്ടിലും കുറച്ച് ഹയർ ലെവലിലാണ് നിൽക്കുന്നത്. ഇനി അതിന്റെ ലെവൽ ഡിഫറൻസിന്റെ വാല്യൂ എത്രയാണ്? ജസ്റ്റ് എന്ത് ചെയ്യാം, മൈനസ് ചെയ്താൽ മതി. 3.185 minus 2.685 ചെയ്യുമ്പോൾ നമുക്ക് 0.5 എന്ന് കിട്ടും. സോ ഫിഗറിൽ നിന്ന് തന്നെ മനസ്സിലാവും ബി എന്ന് പറഞ്ഞാൽ എയെക്കാട്ടിലും കുറച്ച് ഹയർ ആയിട്ടാണ് നിൽക്കുന്നത്. സോ ഓപ്ഷനിൽ നമുക്ക് കറക്റ്റ് എടുക്കാൻ പറ്റുന്നത് ഓപ്ഷൻ ബി ആണ്. ബി ഈസ് 0.5 meter ഹയർ ദാൻ എ. ദ സീവേഴ്സ് സിസ്റ്റം കൺസ്ട്രക്റ്റഡ് ടു പ്രൊവൈഡ് എ കണക്ഷൻ ബിറ്റ്വീൻ ദ ഹൈ ലെവൽ ബ്രാഞ്ച് സീവർ ടു ലോ ലെവൽ സീവേഴ്സ്. ഇപ്പൊ ഹൈ ലെവൽ ബ്രാഞ്ച് സീവേഴ്സും ലോ ലെവൽ സീവേഴ്സും തമ്മിൽ കണക്ട് ചെയ്യാൻ വേണ്ടി നമ്മൾ കൊടുക്കുന്ന ഒരു സിസ്റ്റമാണ് ഡ്രോപ്പ് മാൻഹോൾ എന്ന് പറഞ്ഞ. എലിവേഷൻ ഉള്ള രണ്ട് സ്ഥലങ്ങളിലായിരിക്കും ഈ ഡ്രോപ്പ് മാൻഹോൾസ് നമ്മൾ ഉപയോഗിക്കുന്നത്. ദ ടേം വിച്ച് ഈസ് മെഷേർഡ് ആസ് എ വെർട്ടിക്കൽ ഡിസ്റ്റൻസ് ബിറ്റ്വീൻ ക്രൗൺ ആൻഡ് ഡിപ്പ് ഓഫ് എ ട്രാപ്പ്. ഒരു ട്രാപ്പ് നമ്മൾ കൺസിഡർ ചെയ്തു. അതിന്റെ ക്രൗൺ പോർഷനും ട്രാപ്പിന്റെ ഡിപ്പും തമ്മിലുള്ള വെർട്ടിക്കൽ ഡിസ്റ്റൻസിനെ വിളിക്കുന്ന പേരാണ് വാട്ടർ സീൽ. ഇൻ ദ ലാസ്റ്റ് മാൻഹോൾ ഓഫ് ഹൗസ് ഡ്രെയിനേജ് സിസ്റ്റം ദ ട്രാപ്പ് പ്രൊവൈഡഡ്. ഫസ്റ്റ് ഓഫ് ഓൾ ട്രാപ്പ് എന്താ നോക്കാം. ട്രാപ്പ് എന്ന് പറയുന്നത് സീവർ ഗ്യാസസ് ആ തന്നിരിക്കുന്ന സ്പേസസിലേക്ക് എൻട്രി ചെയ്യാതിരിക്കാൻ വേണ്ടി പ്രൊവൈഡ് ചെയ്യുന്നതാണ് ഈ ട്രാപ്സ് എന്ന് പറഞ്ഞാൽ. അപ്പൊ അതിന് പെർട്ടിക്കുലർ ആയിട്ടുള്ള ഒരു വാട്ടർ സീലൊക്കെ കൊടുത്ത് അതിന്റെ ഈ ഫൗൾ ഗ്യാസിന്റെ എൻട്രിയെ പ്രിവെന്റ് ചെയ്യും. അതിന്റെ യൂസിന്റെ ബേസിസിലും അതിന്റെ ഷേപ്പിന്റെ ബേസിസിലും ക്ലാസിഫിക്കേഷൻ ഉണ്ട്. അതിന്റെ ഷേപ്പിന്റെ ബേസിസിലാണ് എസ് പി ക്യൂ അങ്ങനെ തിരിക്കാം. അതിന്റെ യൂസിന്റെ ബേസിസിലാണ് ഇൻഡർസിറ്റിംഗ് ട്രാപ്പ്, ഗള്ളി ട്രാപ്പ്, ഫ്ലോ ട്രാപ്സ് എന്ന് തിരിക്കുന്നത്. ആന്റി സൈഫണേജിലൊക്കെ പ്രൊവൈഡ് ചെയ്യുന്ന ട്രാപ്പാണ് ഈ എസ് ട്രാപ്പുകൾ എന്ന് പറഞ്ഞത്. സോ നെക്സ്റ്റ് വൺ ആണ് ഇന്റർസെപ്റ്റിംഗ് ട്രാപ്പ്. ഇന്റർസെപ്റ്റിംഗ് ട്രാപ്പ് എന്ന് പറയുന്നത് മുനിസിപ്പൽ സീവേഴ്സിന്റെയും ഹോം സീവേഴ്സിന്റെയും ജംഗ്ഷനിൽ പ്രൊവൈഡ് ചെയ്യുന്നതാണ്. അതേപോലെ ഇത് ഡ്രെയിനേജ് സിസ്റ്റം മീൻസ് ഹൗസ് ഡ്രെയിനേജ് സിസ്റ്റത്തിന്റെ ലാസ്റ്റ് മാൻഹോൾ ആണ്. അതേപോലെ ഈ ഫൗൾ ഗ്യാസസ് പബ്ലിക് സീവറിൽ നിന്നും ഹോം സീവേഴ്സിലേക്ക് വരാതിരിക്കാൻ വേണ്ടി പ്രിവെന്റ് ചെയ്യുന്ന ഈ ടൈപ്പ് ട്രാപ്പാണ്. സോ ആൻസർ എന്ന് പറയുന്നത് ഇന്റർസെപ്റ്റിംഗ് ട്രാപ്പാണ്. നെക്സ്റ്റ് വൺ ആണ് ഗള്ളി ട്രാപ്പ്. ഗള്ളി ട്രാപ്പ് എന്ന് പറയുന്നത് നമ്മൾ ഡ്രെയിൻ പൈപ്പിന്റെ ഡിഫറെന്റ് പ്ലേസസിൽ ഇത് പ്രൊവൈഡ് ചെയ്യും. അതേപോലെ സള്ളേജിന്റെ മെയിൻ സീവേഴ്സിന്റെ ഇന്റർസെക്ഷൻ പോർഷനിലുമാണ് ഗള്ളി ട്രാപ്പ് പ്രൊവൈഡ് ചെയ്യുന്നത്. ഫ്ലോർ ട്രാപ്പുകൾ എന്ന് പറഞ്ഞാൽ ഫ്ലോറുകളിലാണ് ഈ ടൈപ്പ് ട്രാപ്പുകൾ പ്രൊവൈഡ് ചെയ്യുന്നത്. ലൈക്ക് ബാത്റൂംസ്, കിച്ചൺസ് അവിടെയൊക്കെയാണ് ഈ മെയിൻ ടൈപ്പ്
ഫ്ലോ ട്രാപ്സുകൾ പ്രൊവൈഡ് ചെയ്യുന്നത്. ഇൻ വാട്ടർ ബൗണ്ട് മെക്കാഡം റോഡ് ബൈൻഡിങ് മെറ്റീരിയൽ ടു ഹോൾഡ് ദ സ്റ്റോൺ ഈസ്. ഒരു വാട്ടർ ബൗണ്ട് മെക്കാഡം റോഡ് കൺസിഡർ ചെയ്ത് കഴിഞ്ഞാൽ സ്റ്റോൺസിനെ ഹോൾഡ് ചെയ്യാൻ ഉപയോഗിക്കുന്ന ബൈൻഡിങ് മെറ്റീരിയൽ എന്ന് പറയുന്നത് റെഡ് എർത്തുകളാണ്. ദ കോൺട്രാക്ടേഴ്സ് പ്രോഫിറ്റ് ഇൻ റേറ്റ് അനാലിസിസ്. റേറ്റ് അനാലിസിസിൽ കോൺട്രാക്ടേഴ്സിന്റെ പ്രോഫിറ്റ് 10% ആണ്. ദ ബാക്ക് സൈഡ് റീഡിംഗ് ഓൺ എ ബെഞ്ച് മാർക്ക് 100 meter വാസ് 1.65 meter. ഇഫ് ദ ഇൻവേർട്ടഡ് സ്റ്റാഫ് റീഡിംഗ് ടു ദ ബോട്ടം ഓഫ് എ വരാന്ത റൂഫ് സ്ലാബ് ഈസ് 0.25 meter. ദ ആർ എൽ ഓഫ് ദ ബോട്ടം ഓഫ് ദ സ്ലാബ് ഈസ്. ഇവിടെ ക്വസ്റ്റ്യൻ പറഞ്ഞിരിക്കുന്ന ഒരു ബോട്ടം സ്ലാബിന്റെ ആർ എൽ കണ്ടുപിടിക്കാനാണ്. അതിനുവേണ്ടി ഒരു ബെഞ്ച് മാർക്ക് ഉണ്ട്, 100 meter ആണ് അതിന്റെ ആർ എൽ. അവിടുത്തെ ബാക്ക് സൈഡ് റീഡിംഗ് 1.65 ആണ്. ഇൻവേർട്ടഡ് ആയിട്ടുള്ള സ്റ്റാഫ് റീഡിംഗ് തന്നിട്ടുണ്ട് ആ റൂഫ് സ്ലാബിന്റെ ബോട്ടത്തിലെ 0.25 ആണത്. സോ ഇത് ചെയ്യണമെങ്കിൽ ആദ്യം രണ്ട് ഫോർമുലാസ് അറിയണം. എച്ച് ഐ ഇസിക്വൽ ടു ആർ എൽ പ്ലസ് ബി എസ് ആൻഡ് ആർ എൽ ഇസിക്വൽ ടു എച്ച് ഐ മൈനസ് ഐ എസ് ഓർ എഫ് എസ്. എച്ച് ഐ നമുക്ക് കണ്ടുപിടിക്കണമെങ്കിൽ ആർ എൽ തന്നിട്ടുണ്ട് 100 meter പ്ലസ് ബാക്ക് സൈഡ് റീഡിംഗ് 1.65. ജസ്റ്റ് പ്ലസ് ചെയ്യുക, അപ്പൊ ആൻസറ് 101.65 meter എന്ന് കിട്ടും. നെക്സ്റ്റ് ആ ബോട്ടം സ്ലാബിന്റെ ആർ എൽ ആണ് കണ്ടുപിടിക്കാൻ പോകുന്നത്. അതിനുവേണ്ടി ഇൻവേർട്ടഡ് സ്റ്റാഫ് റീഡിംഗ് ആണ് തന്നിരിക്കുന്നത്. സോ ഇക്വേഷൻ എന്ന് പറയുന്നത് ആർ എൽ ഇസിക്വൽ ടു എച്ച് ഐ മൈനസ് ഐ എസ് ഓർ എഫ് എസ്. ഇൻവേർട്ടഡ് സ്റ്റാഫ് റീഡിംഗ് എന്ന് പറയുമ്പം ആ എടുത്തിരിക്കുന്ന എഫ് എസ് അല്ലെങ്കിൽ ഐ എസിന്റെ നെഗറ്റീവ് വാല്യൂ വരും. സോ ഇക്വേഷൻ അപ്പം ആർ എൽ ഇസിക്വൽ ടു 101.65 മൈനസ് മൈനസ് ഓഫ് 0.25 എന്ന് വരും. സോ ആൻസർ ഈസ് 101.9 meter. സോ ഓപ്ഷൻ ഡി ആണ് ആൻസർ. ഫോർ പോർട്ടബിൾ വാട്ടർ ദ ഹൈയസ്റ്റ് ഡിസയറബിൾ ലെവൽ ഓഫ് ക്ലോറൈഡ് കണ്ടന്റ് ഈസ്. ഒരു പോർട്ടബിൾ വാട്ടറിനകത്ത് ക്ലോറൈഡിന്റെ ഡിസയറബിൾ ലെവൽ എത്രയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആൻസർ 250 milligrams per liter ആണ്. ക്ലോറിന്റെ അതേപോലെ ചോദിക്കാവുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ് ആവറേജ് ക്ലോറിൻ കണ്ടന്റ് ഓഫ് ഡൊമസ്റ്റിക് സീവേജ്. ഇപ്പൊ സീവേജ് ആണ് ക്വസ്റ്റ്യൻ അത് ചോദിക്കുന്നതെങ്കിൽ അത് 120 milligrams per liter അല്ലെങ്കിൽ പാർട്സ് പെർ മില്യൺ ആണ്. പോർട്ടബിൾ വാട്ടർ ആണെങ്കിൽ 250 milligrams per liter. ആൻഡ് ദ ലാസ്റ്റ് ക്വസ്റ്റ്യൻ, ദ റേഷ്യോ ഓഫ് ദ ടോട്ടൽ ബിൽഡപ്പ് ഏരിയ ഇൻക്ലൂസീവ് ഓഫ് ദ വോൾസ് ടു ദ ഏരിയ ഓഫ് ലാൻഡ്. ആൻസർ ഫ്ലോർ സ്പേസ് ഇൻഡെക്സ് അല്ലെങ്കിൽ ഫ്ലോർ ഏരിയ റേഷ്യോ. സോ ഇത്രയാണ് ഇന്നത്തെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ്. നെക്സ്റ്റ് വീഡിയോയില് ബാക്കി കണ്ടിന്യൂ ചെയ്യുന്നതായിരിക്കും. So thank you for watching the video.